ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് ഏഴാമത്തെ ഉപദേശാമൃതത്തിലെ ഏഴാമത്തെ ഉപദേശമാണ് നമ്മൾ നടക്കേണ്ടത്. ഇന്നലെ ആറാമത്തെ ഉപദേശത്തിൽ നമ്മൾ എന്താ കണ്ടത്? അതെ, നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വൈഷ്ണവരെ നിന്ദിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമ്മൾ ആറാമത്തെ ഉപദേശത്തിൽ കണ്ടത് അല്ലെ. അത് ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറഞ്ഞത്, നിറമില്ലാത്തവനാണെന്നോ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ ഒന്നും നമ്മൾ ആരെ പറയാൻ പാടില്ല. ഒരു ഉത്തമ ഭക്തനെ അങ്ങനെ പറയാൻ പാടില്ല. കാരണം എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാ നദി ചേറും ചെളിയും കലർന്ന് ഒഴുകുന്നത്, എന്നിട്ടും ആ നദിയുടെ ജലത്തിന്റെ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ആറാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറഞ്ഞത്. ഇനി ഏഴാമത്തെ ഉപദേശത്തില് നാമാപരാധത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ നാമം നാമത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെ കാണുന്നതിനാണ് ഇവിടെ പറയുന്നത്. ഏഴാമത്തില് ശ്രീ ശ്രീ രാധാഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഏഴാമത്തെ ഉപദേശം നാമജപത്തെ കുറിച്ച് പറയുന്നത്. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ പിത്തോപതസ്തരസനസ്യ നാരോജിഗാനോ കിന്തോദരാനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ പിത്തോപതപ്തരസനസ്യ നാരോജിഗാനോ കിന്തോദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. അതായത് ഇവിടെ ഏഴാമത്തെ ഉപദേശത്തിൽ പറയുന്നത് ഭഗവാന്റെ നാമരൂപഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. നമ്മൾ ഭാഗവതത്തിൽ പറയുന്നല്ലേ, കൽക്കണ്ടം പോലെയാണ്, എവിടെ നിന്ന് രുചിച്ചാലും മധുരാണത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാന്റെ നാമവും രൂപവും ഗുണവും ലീലകൾ എല്ലാതും എന്തിനെ കുറിച്ച് പറയുമ്പോഴും അത് മധുരമുള്ളതാണ്, കൽക്കണ്ടം പോലെ. പക്ഷേ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടാൽ നമുക്ക് എന്താ സംഭവിക്കുക? അതിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കില്ല. അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടാൽ നമുക്ക് ആ നാവിന് ആ മാധുര്യം അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ അത്ഭുതം എന്താണ്? എന്നിട്ടും നമ്മളത് മുടങ്ങാതെ ദിവസവും ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നാവിന് സ്വാഭാവികമായിട്ടുള്ള രുചി വരികയും ആ രോഗം ക്രമത്തില് വേറെറ്റു പോവുകയും ചെയ്യും. അപ്പൊ നാവിന് സ്വാഭാവികമായിട്ട് രുചി വരികയും ചെയ്യും, രോഗം ക്രമത്തില് വേറെറ്റു പോവുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ നാമരൂപഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് എന്ത് സംഭവിക്കും? അതിന്റെ രുചി അനുഭവിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ എങ്കിലും അത്ഭുതം എന്താണ്? എന്നും മുടങ്ങാതെ നിരന്തരം ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ നാവില് സ്വാഭാവികമായിട്ടുള്ള രുചി വരികയും ആ രോഗം ക്രമത്തില് വേറെറ്റു പോവുകയും ചെയ്യും. ഇതാണ് ഏഴാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഭഗവാന്റെ നാമരൂപഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അപ്പോ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നാവിനെന്ത് കിട്ടില്ല? നമുക്ക് ആ രുചി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ അത്ഭുതം എന്താണ്? എന്നിട്ടും നമ്മൾ മുടങ്ങാതെ നിരന്തരം ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ നാവില് സ്വാഭാവികമായിട്ടുള്ള രുചി വരികയും ആ രോഗം ക്രമേണ വേറെറ്റു പോവുകയും ചെയ്യും എന്നാണ് ഇതിൽ പറയുന്നത്. ഏഴാമത്തെ ഉപദേശത്തിൽ രൂപഗോസ്വാമി പറഞ്ഞപ്പോ ഭഗവാന്റെ നാമരൂപഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട നമുക്ക് എന്ത് മനസ്സിലാവില്ല? നമ്മുടെ നാവിന് ആ രുചി അനുഭവിച്ചറിയാനായിട്ട് സാധിക്കില്ല, മധുരം അറിയാൻ സാധിക്കില്ല. പക്ഷെ അത്ഭുതം എന്താണ്?
എന്നിട്ടും നമ്മൾ നിരന്തരം മുടങ്ങാതെ നമ്മളത് കീർത്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് രുചി വരും, ആ രോഗം നമ്മൾ മാറുകയും ചെയ്യും. ഇതാണ് 7ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നത്. മനസ്സിലായോ 7ാമത്തെ ഉപദേശം? പറയാവോ ഒരാള്? ഹരേ കൃഷ്ണ. സ്യാത്കൃഷ്ണനാമചരിതാദിസിതാപ്യ വിദ്യാ പിത്തോപതപ്സ്യസനസ്യ നരോചികാനോ കിന്ദാദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാദീക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. കൃഷ്ണന്റെ തിരുനാമങ്ങളും ലീലകളും ഗുണങ്ങളും എല്ലാം കൽക്കണ്ടം പോലെ മധുരമാണ്. പക്ഷെ അവിദ്യ എന്ന നാവ് കൊണ്ട് നമുക്ക് രുചി അറിയാതെ പോവുകയാണ്. ആ രുചി, അത്ഭുതം എന്ന് പറയട്ടെ, ആ രുചി തിരിച്ചു കിട്ടാൻ, ആ രുചി അറിയാൻ ഭഗവാന്റെ തിരുനാമം ഹരേ കൃഷ്ണ മന്ത്രം നിരന്തരം ചെല്ലിയാൽ മാത്രം മതി. ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് മാറും? നമ്മളെ ആ രോഗം മാറുകയും ചെയ്യും, രുചി അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പൊ ഭഗവാന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവർത്തികളും ലീലകളും എല്ലാം മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടത് എന്ത് മാറും? അത് രുചിയില്ലാതെ കയ്പുള്ളതായിട്ട് മാറും. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, 1-ാം സ്കന്ധം 5-ാം അധ്യായം 10-11 ശ്ലോകത്തിൽ പറയുന്നു, സമ്പൂർണ്ണ പ്രപഞ്ചാന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. അതു നിമിത്തം അതീന്ദ്രിയധാമ നിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടെ യാതൊരു ആനന്ദവും ലഭിക്കില്ല. അപ്പോൾ ഇവിടെ പറയുന്നു, എന്താ പറയുന്നത്? ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ വർണ്ണിക്കാത്ത പദകോശങ്ങൾ, അതായത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത സാഹിത്യങ്ങള് എന്താണ്? കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായിട്ടാണ് കരുതുന്നത്. അത് നിമിത്തം അതെന്താണ്? അതീന്ദ്രിയരായിട്ടുള്ള ധാമവാസികൾ അല്ലെങ്കിൽ അതീന്ദ്രിയരായിട്ടുള്ള അല്ലെങ്കിൽ ഉത്തമ ഭക്തന്മാർക്ക് അതിലെന്തുണ്ടാവില്ല? യാതൊരു ആനന്ദവും അനുഭവിക്കാൻ സാധിക്കില്ല, അതിൽ ലഭിക്കില്ല. അപ്പോൾ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ഗ്രന്ഥങ്ങൾ എന്തായാലും, അത് സാഹിത്യങ്ങൾ, പദകോശങ്ങൾ എന്തൊക്കെ ആയാലും അതിനെ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായിട്ടാണ് വരുത്തുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ അതിലെന്തുണ്ടാവില്ല? അതീന്ദ്രിയനായിട്ടുള്ള വ്യക്തികൾക്ക്, ഉത്തമ ഭക്തന്മാർക്ക്, ആചാര്യന്മാരെ പോലുള്ള സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അതിൽ യാതൊരുവിധ ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. നേരെ മറിച്ച് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള്, ഈ പറഞ്ഞ മഹാത്മ്യങ്ങളെല്ലാം വർണ്ണിക്കുന്ന സാഹിത്യം, അത് എന്താ പറയണത്? ആ പദകോശങ്ങളില് നേരായ പദകോശങ്ങൾ അപൂർവമായിട്ട് രചിക്കപ്പെട്ടതാണെങ്കിൽ പോലും, ആ പദകോശങ്ങള്, ആ സാഹിത്യങ്ങള് അപൂർവമായിട്ട് രചിക്കപ്പെട്ടതാണെങ്കിൽ പോലും അതെന്താണ്? പൂർണ്ണമായിട്ടും നിഷ്കാപട്യക്കാരായിട്ടുള്ള പരിശുദ്ധാത്മാക്കൾ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിക്കാത്ത പദകോശങ്ങള് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് കരുതുന്നത്. അത് അതീന്ദ്രിയമായിട്ടുള്ള ധാമനിവാസികൾക്ക് അതിൽ യാതൊരു ആനന്ദവും ലഭിക്കില്ല. നേരെ മറിച്ച് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് വർണ്ണിക്കുന്ന സാഹിത്യങ്ങള്, ഗ്രന്ഥങ്ങള് അത് അപൂർണമാണെങ്കിൽ പോലും അല്ലെങ്കിൽ കുറ്റങ്ങൾ സംഭവിച്ചതാണെങ്കിൽ പോലും എങ്ങനെയാണ്? പരിശുദ്ധാത്മാക്കൾ അതിനെ ശ്രവിക്കുന്നു, ആലപിക്കുന്നു, സ്വീകരിച്ച് അംഗീകരിക്കുന്നു എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ അതാണ് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ഗ്രന്ഥങ്ങൾ ഒരിക്കലും നമുക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവാൻ പോണില്ല. അത് ആചാര്യന്മാർ അല്ലെങ്കിൽ അതീന്ദ്രിയ വ്യക്തികൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ പോലും അതെന്താണ്? അത് ശ്രേഷ്ഠമായ ഗ്രന്ഥമായിട്ടാണ് ആരെ അംഗീകരിക്കുന്നത്? പരിശുദ്ധാത്മാക്കള് അംഗീകരിക്കുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബധന്ത്യേ നരാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. വലിയ മൂഢന്മാരും ദുഷ്കർമ്മ നിരതന്മാരും നരന്മാരിൽ അധമന്മാരും മായയാൽ അറിവ് കെട്ടവരും ആസുര പ്രകൃതി ആശ്രയിച്ചവരുമായ ആളുകൾ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. മൂഢന്മാര്, ദുഷ്കർമ്മ നിരതന്മാര്, നരന്മാരിൽ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാരും ആരെ ശരണം പ്രാപിക്കില്ല? ഭഗവാനെ
ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അത്തരത്തിൽപ്പെട്ട ആളുകൾ ഒരിക്കലും കൃഷ്ണനെ ആശ്രയിക്കുകയില്ല. കൃഷ്ണാശ്രയത്തിനായി മറ്റുള്ളവർ ചെയ്യുന്ന പരിശ്രമങ്ങളെ എതിർക്കുകയും ചെയ്യുന്നു. അത്തരം നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ കാമില രോഗി കൽക്കണ്ടത്തെ രുചിക്കുവാൻ ഇഷ്ടപ്പെടാത്തതുപോലെ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കുവാൻ ഉത്സാഹിക്കുകയില്ല. അപ്പോൾ ഇവിടെ പറയുന്നു, എന്താണ് പറഞ്ഞ, ദുഷ്കൃതികളായിട്ടുള്ള മൂഢന്മാര്, നരന്മാരിൽ അധമന്മാരായിട്ടുള്ളവര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ, അവരാരും എന്ത് ചെയ്യില്ല, അവരാരും അസുര പ്രകൃതി ആശ്രയിച്ചവരുമായിട്ടുള്ള ആളുകൾ ഭഗവാനെ ശരണം പ്രാപിക്കില്ല. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്, അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരിക്കലും ഭഗവാനെ ആശ്രയിക്കുകയില്ല. പിന്നെ ഭഗവാനെ ആശ്രയിക്കാനായിട്ട് മറ്റുള്ളവർ ചെയ്യുന്ന പരിശ്രമങ്ങളെ എതിർക്കുകയും ചെയ്യുന്നവരാണ് അവർ. ഇത്തരത്തിലുള്ള നിരീശ്വരരായിട്ടുള്ള വ്യക്തികള് സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ എന്താ സംഭവിക്കുക, അന്തരീക്ഷം മുഴുവനും അവിദ്യ കൊണ്ട് നിറയും. അത്തരത്തിലുള്ള നേതാക്കന്മാർ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും, നമ്മളെ ഈ അന്തരീക്ഷം മുഴുവനും അവിദ്യ കൊണ്ട് നിറയും. മാത്രമല്ല എന്താണ്, അവരൊരിക്കലും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലേക്ക് കടക്കാനായിട്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയുമില്ല, ഉത്സാഹിപ്പിക്കുന്നില്ല. എങ്ങനെയാണ് പറയുന്നത്, ഒരു കാമില രോഗി, അതായത് മഞ്ഞപ്പിത്തം പിടിച്ച ഒരു രോഗി കൽക്കണ്ടത്തെ രുചിക്കാൻ ഇഷ്ടപ്പെടാത്ത പോലെ. കാരണം കൽക്കണ്ടം മധുരമുള്ളതാണെങ്കിലും മഞ്ഞപ്പിത്തം പിടിച്ച രോഗിക്ക് അത് രുചിയായിട്ട് തോന്നില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത്, ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ അതിൽ പ്രവേശിക്കാനായിട്ട് ഇത്തരത്തിലുള്ള വ്യക്തികൾ എന്ത് കാണിക്കില്ല, ഉത്സാഹം കാണിക്കില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നത്. അവിദ്യ എന്നത് തൻ്റെ തന്നെ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലായ്മയാണ്. അത് അഹങ്കാരത്തിന്റെ ആധാരമാണ്. അപ്പൊ അവിദ്യ എന്ന് പറഞ്ഞ എന്താണ്, നമുക്ക് നമ്മളെ തന്നെ കുറിച്ച് അറിയാത്തൊരവസ്ഥ. അതാണ് അവിദ്യ എന്ന് പറഞ്ഞത്. ഞാൻ ആരാണ് എന്നുള്ളത്, നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് എന്ത്, അവിദ്യ. അപ്പൊ ശരിയായ രോഗം എവിടെയാണ്, മനസ്സിനാണ്. ഈ മായാലോകത്തെ ദുരാശ്രയത്തിൽ നിന്നും വിശ്വാസം പുലർത്തുന്നവൻ എപ്പോഴും പ്രതീക്ഷകൾക്കെതിരെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവനായി തീരും. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. എന്നാൽ അവരുടെ പൗരുഷ ശ്രമങ്ങൾ എല്ലാവിധത്തിലും വിഫലമാകുന്നു. എങ്കിലും അവിദ്യ ഗ്രസിച്ചിരിക്കുകയാൽ തങ്ങളുടെ തെറ്റുകൾ ആരും അറിയുന്നില്ല. തെറ്റുകൾ കൊണ്ട് തെറ്റുകൾ തിരുത്തുന്ന ശ്രമത്തിലാണ് അവർ. അപ്പൊ ഈ മായാലോകത്തില് എല്ലാവരും എന്താണ്, എപ്പോഴും പ്രതീക്ഷകൾ വെച്ച് പുലർത്തിക്കൊണ്ട് ദുരാശ്രയത്തിൽ വിശ്വാസം പുലർത്തുന്നവരാണ്. അപ്പൊ അവർക്ക് എന്തറിയുന്നില്ല, അവർക്ക് അവരുടെ തെറ്റുകൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവര് തെറ്റുകൾ കൊണ്ട് തെറ്റുകൾ തിരുത്തിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നവരാണ് ആര്, ഈ ദുരാശ്രയത്തിൽ വിശ്വാസം വെച്ച് പുലർത്തുന്ന ഇത്തരത്തിലുള്ള വ്യക്തികളെല്ലാം തന്നെ അവിദ്യ ഉള്ളവര്. ക്ലേശത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് മോചനം നേടാൻ സാധിക്കും? മനസ്സ് ശുദ്ധമായാൽ, ബോധം ശുദ്ധമായാൽ ഭൗതികത രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മുടെ മനസ്സ് ശുദ്ധമാണ്, നമ്മുടെ അവബോധം ശുദ്ധമാണെങ്കിൽ നമുക്ക് എന്ത് വരില്ല, ഈ ഭൗതികത രോഗം നമ്മളെ ബാധിക്കുന്നില്ല. നമ്മുടെ മനസ്സും ഹൃദയവും അബദ്ധധാരണകളിൽ നിന്ന് നിർമുക്തമാകുവാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ജപം സ്വീകരിക്കണം. അപ്പൊ അതിനുള്ള പോംവഴി എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക, മഹാമന്ത്ര ജപം, അതാണ് അതിനുള്ള വഴി. ഇത് സരളവും അതേസമയം പ്രയോജനകരവുമാണ്. അപ്പൊ ഏറ്റവും എളുപ്പമായിട്ടുള്ളതും ഏറ്റവും പ്രയോജനകരമായിട്ടുള്ളതുമാണ് എന്ത്, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. ഭഗവാന്റെ പുണ്യനാമം ജപിക്കുന്നത് മൂലം ഭൗതിക അസ്തിത്വമാകുന്ന ഘോരാഗ്നിയിൽ നിന്നും സത്വരം സമുദ്ധരിക്കപ്പെടും. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഭൗതികമായ അസ്തിത്വത്തിൽ നിന്നും, ജപിക്കുന്നത് മൂലം ഭൗതിക അസ്തിത്വമാകുന്ന ഘോര അഗ്നിയിൽ നിന്ന് സത്വരം സമുദ്ധരിക്കപ്പെടും. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ആ കെട്ടുപാടിൽ നിന്ന്, ചുറ്റുപാടിൽ നിന്ന്, ആ ഘോര അഗ്നിയാണത്, അതിൽ നിന്ന് നമുക്ക് ഉദ്ധരിക്കപ്പെടാനായിട്ട് സാധിക്കും. എന്തുകൊണ്ട്, നാമജപത്തിലൂടെ. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതായിട്ട് നമുക്ക് എന്താണ് ഇവിടെ പറയുന്നത്, എല്ലാത്തിൽ നിന്നും മോചനം നേടാൻ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ നാമം ജപിക്കണം എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ജനങ്ങൾക്ക് ഹരേ കൃഷ്ണ മന്ത്രജപത്തിനുള്ള അവസരം ലഭ്യമാക്കുക എന്നതാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്താണ്, നാമം ജപിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും ശ്രദ്ധയോടെ ആരംഭിക്കണം. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നാമജപം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ നാമം ജപിക്കണം. ആ നാമജപത്തിലൂടെ നമുക്ക് ശ്രദ്ധയോടുകൂടി ജപിച്ച് ആ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ, ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും, കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാനായിട്ട് സാധിക്കും. അപ്പോൾ നാമജപത്തിനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് കൃഷ്ണാവബോധത്തിന്റെ ഒരു ലക്ഷ്യമായിട്ട് പറയുന്നത്.
അപ്പൊ ഈ നാമജപത്തിന്റെ 3 ഘട്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഏതൊക്കെയാണ് നാമജപത്തിന്റെ 3 ഘട്ടങ്ങള്? ഫസ്റ്റത്തെ ഘട്ടം അപരാധ ഘട്ടം, രണ്ടാമത്തത് നാമാഭാസം, മൂന്നാമത്തത് വിശുദ്ധ നാമം. അതായത് ഒന്നാമത്തെ അപരാധ ഘട്ടം, അപരാധങ്ങളെ കൊണ്ട് നാമം ജപിക്കുന്ന ഘട്ടമാണ് അപരാധ ഘട്ടം. അപ്പൊ നമ്മൾ എവിടെയാണ്? ഇരുട്ടിലാണ്. അത് കഴിഞ്ഞിട്ട് നാമാഭാസം എന്ന് പറഞ്ഞപ്പോൾ അപരാധങ്ങളൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരുന്ന ഒരു ഘട്ടമാണിത് നാമാഭാസം. ആ നാമാഭാസം വരുമ്പോ ഇരുട്ടിൽ നിന്ന് കുറേശ്ശെ പ്രകാശം വന്നു തുടങ്ങി, പക്ഷെ മുഴുവനായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അപരാധം നിർമുക്തമായിട്ടുള്ള ഘട്ടം, അതായത് വിശുദ്ധ ഘട്ടത്തിൽ എത്തുമ്പോൾ എന്തായി? ശുദ്ധനാമം. അതാണ് ശുദ്ധനാമഘട്ടം. അപ്പൊ അവിടെ എത്തുമ്പോൾ അപരാധങ്ങളൊന്നും ഇല്ലാതെ നാമം ജപിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ നമ്മളിപ്പോ ഏത് ലെവലിലാണ്? അപരാധ ഘട്ടത്തിൽ, നാമാപരാധം, ആ ഇരുട്ട് ഘട്ടത്തിലാണ് നമ്മൾ എല്ലാവരും. ഇനി നമ്മൾ എന്ത് ചെയ്യും? നാമം ജപിച്ച് ജപിച്ച് കുറേ ജപിച്ചിട്ട് വരുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ നമ്മൾ അപരാധങ്ങളൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരുന്ന ഘട്ടം വരും. അതായത് നാമാഭാസം. വീണ്ടും നമ്മൾ കുറെ ചെയ്ത് വരുമ്പോഴാണ് എവിടേക്ക് എത്തുക? അപരാധ നിർമുക്ത ഘട്ടത്തിലേക്ക്, അതായത് വിശുദ്ധ ഘട്ടത്തിലേക്ക് എത്താൻ അത് വളരെ പാടാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? അപരാധ നിർമുക്ത ഘട്ടത്തിലേക്ക് എത്താന്നുള്ളതാണ്. അപ്പൊ ശുദ്ധനാമത്തിലേക്ക് എത്താന്നുള്ളതാണ്. അപ്പൊ അപരാധങ്ങൾ നമ്മൾ 10 അപരാധങ്ങൾ നമ്മൾ പഠിച്ചു, ഓർമ്മയില്ലേ? ആ 10 അപരാധങ്ങള് കൂടി നമ്മൾ നാമം ജപിക്കുമ്പോൾ, ഇപ്പൊ നാമം ജപിക്കുമ്പോൾ നമുക്ക് ഈ അപരാധങ്ങളൊക്കെ വരും. അതാണ് അപരാധ ഘട്ടം. രണ്ടാമത്തെ സ്റ്റേജ് നാമാഭാസം. അപരാധങ്ങൾ കുറഞ്ഞു വരുന്നു, പക്ഷെ അതിന്റെ അർത്ഥം ഇല്ല എന്നല്ല, അപരാധങ്ങൾ ഉണ്ട് അപ്പോഴും. അതാണ് നാമാഭാസം. മൂന്നാമത്തതാണ് എന്ത്? വിശുദ്ധനാമം, ശുദ്ധനാമം. മൂന്നാമത്തെ അപരാധം മാറിയിട്ടുള്ള ഘട്ടം, അതാണ് ശുദ്ധനാമം. അതാണ് നാമജപത്തിന്റെ 3 ഘട്ടങ്ങള്: നാമാപരാധം, നാമാഭാസം, ശുദ്ധനാമം. അതാണ് നാമജപത്തിന്റെ 3 ഘട്ടങ്ങള്. ഇപ്പൊ നമ്മൾ എല്ലാവരും ഏതിലാണ്? അപരാധ ഘട്ടത്തിലാണ്. പക്ഷെ അപരാധ ഘട്ടത്തിൽ നമ്മൾ എവിടേക്ക് കടക്കാൻ ശ്രമിക്കണം? നാമാഭാസത്തിലേക്ക് നമ്മൾ കടക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെയാണ് എന്ത് വരുന്നത്? വിശുദ്ധ ഘട്ടം എത്തുന്നത്. നാമാപരാധത്തിന്റെ അപരാധങ്ങൾ നമുക്കറിയാലോ, നമ്മളിപ്പോ പറഞ്ഞതല്ലോ ഒരു ദിവസം ക്ലാസ്സിൽ കറക്റ്റ് ആയിട്ട് എല്ലാവരും ഉണ്ടായില്ലല്ലോ അന്ന്. അപ്പൊ നാമജപത്തിന് അപരാധങ്ങള്: ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ഒന്നാമത്തെ അപരാധം ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുന്നത്. മഹാദേവന്റെ, അതായത് ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായിട്ടോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുന്നത്. അത് ഭഗവാനും ബ്രഹ്മാവും ശിവനും ഒക്കെ ഒരേപോലെയാണ്, ഒന്ന് തന്നെയാണെന്ന് കരുതുന്നത് അപരാധം. ആത്മീയ ഗുരുവിന്റെ ശാസനകളെ അനുസരിക്കാതിരിക്കുന്നത് മൂന്നാമത്തെ അപരാധം. ഗുരു പറയുന്നത് അനുസരിക്കാതിരിക്കുക. വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെയോ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെ ദൂഷിക്കുക. ശാസ്ത്രങ്ങളെ നിന്ദിക്കുന്നത് നാലാമത്തെ അപരാധം. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്ന മഹാത്മ്യത്തെ സാങ്കല്പികം എന്ന് കരുതുന്നത് അഞ്ചാമത്തെ അപരാധം. അതായത് മഹാമന്ത്രം സാങ്കല്പികമാണെന്ന് കരുതുന്നത് അഞ്ചാമത്തെ അപരാധം. ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുന്നത് ആറാമത്തെ അപരാധം. അപ്പൊ നമുക്ക് പറയുന്നതനുസരിച്ചല്ലാതെ നമ്മൾ ഇഷ്ടത്തിന് തിരുനാമത്തിന് വ്യാഖ്യാനിക്കുന്നത് ആറാമത്തെ അപരാധം. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ അനുഷ്ഠിക്കുന്നത് ഏഴാമത്തെ അപരാധം. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ച നമ്മളെ പാപഫലങ്ങൾ ഇല്ലാതാകുന്നു മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമത്തിന്റെ ബലത്തിൽ പാപം ചെയ്യുക, അത് ഏഴാമത്തെ അപരാധം. സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുന്നത് എട്ടാമത്തെ അപരാധം. അതായത് സർവ മംഗളദായകമായിട്ടുള്ള അനുഷ്ഠാനമായിട്ട് വേദങ്ങളിൽ പറയുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം, അത് കർമ്മകാണ്ഡത്തിൽ ആയിട്ടുള്ളതാണെന്ന് പറയുന്നത് എട്ടാമത്തെ അപരാധം. അവിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തിയോട് ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യം പറയുന്നത് ഒമ്പതാമത്തെ അപരാധം. വിശ്വാസം ഇല്ലാത്തവരോട് പറയുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാതിരിക്കുകയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുന്നത് പത്താമത്തെ അപരാധം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും വീണ്ടും വിശ്വാസം ഇല്ലാതെയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുന്നതും എത്രാമത്തെ അപരാധം? പത്താമത്തെ അപരാധം. അതാണ് 10 അപരാധങ്ങൾ. ഇനി ഭക്തിയുടെ 9 ഘട്ടങ്ങൾ: ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇതാണ് എന്ത്? ഭക്തിയുടെ 9 ഘട്ടങ്ങൾ. നമ്മൾ ഒരു ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾക്ക് വേണ്ട 9 ഘട്ടങ്ങളാണിത്. 9 ഘട്ടങ്ങളാണിത് ഭക്തിയുടെ. അതായത് ഫസ്റ്റത്തെ എന്താണ്? ശ്രദ്ധ. ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസം. ഫസ്റ്റ് നമുക്ക് എന്തുണ്ടായിരിക്കണം? വിശ്വാസം ഉണ്ടായിരിക്കണം. പിന്നെ രണ്ടാമത്തത് സാധുസംഗ, ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം, അത് നമുക്ക് അത്യാവശ്യമാണ്. മൂന്നാമത്തത് ഭജനക്രിയ.
ഭജനക്രിയ എന്ന് വെച്ചാല് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, നാമജപം, ഭാഗവത ശ്രവണം, ഭഗവത്ഗീത ക്ലാസ്സുകൾ കേൾക്കുക, പിന്നെന്താണ്, ഇതൊക്കെ എന്തിൽ വരും? ഭജനക്രിയ. നമ്മൾ ഭക്തിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, സാധനകൾ, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നത്, ഒക്കെ സാധനകളിൽ വരുന്നതൊക്കെ ഭജനക്രിയയിൽ വരുന്നതാണ്. അടുത്തത് അനർത്ഥ നിവർത്തി. അനർത്ഥ നിവർത്തി എന്ന് വെച്ചാൽ അനർത്ഥങ്ങളൊക്കെ മാറി വരുന്ന ഒരു സ്റ്റേജ്. അതാണ് നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കുന്ന അവസ്ഥ. ആദ്യത്തെ 3 നമ്മുടെ മാത്രം ഉത്തരവാദിത്തം. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. ശ്രദ്ധ, നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. സാധുസംഘ, ഭക്തന്മാരുമായിട്ടുള്ള സംഘം ഉണ്ടായിരിക്കണം. ഭജനക്രിയ, അതായത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം, ആരും ചെയ്തു തരില്ല. ഇത് 3 നമ്മുടെ മാത്രം ഉത്തരവാദിത്തം. ഇത് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തു വരുമ്പോൾ 4ാമത്തെ സ്റ്റേജിലേക്ക് നമ്മൾ കടക്കും, അനർത്ഥ നിവർത്തി. നമ്മുടെ തെറ്റുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി അതിൽ നിന്നും മോചിതനാകുന്നൊരവസ്ഥ. അത് കഴിയുമ്പോൾ നമുക്ക് അവിടെ എന്ത് വരും? നിഷ്ഠ വരും. അതിൽ ദൃഢമാകും നമ്മൾ. നിഷ്ഠ വന്നാൽ നമുക്ക് സ്വാഭാവികമായിട്ട് അവിടെ എന്ത് വരും? രുചി വരും. രുചി വന്നാൽ അതിനോട് ആസക്തി വരും. ആസക്തി വരുമ്പോൾ ഭാവം വരും. ഭാവം വരുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. ഭാവം ലാസ്റ്റ് ആണ് എന്ത്? പ്രേമം. അതാണ് ഭക്തിയുടെ 9 ഘട്ടങ്ങള്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇതാണ് ഭക്തിയുടെ 9 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. കാണാതെ പഠിക്കേണ്ടതാണ് നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ഈ ഇതിൽ പറഞ്ഞത് നമ്മൾ മെയിനായിട്ട് എന്താണ്? ഭഗവാന്റെ നാമ അപരാധം ചെയ്യാനായിട്ട് നാമത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അപരാധിക്കുക. അതായത് നമ്മൾ അതിനെ ഒട്ടും രുചി ഇല്ലാത്ത പോലെ കാണാം. അതായത് നമ്മൾ അതിനെ അവഗണിക്കുക, അത് പാടില്ല എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞത്. ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം, അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറഞ്ഞ രോഗം വന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും? അതിന്റെ രുചി നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? അതിൽ രുചി വരികയും ചെയ്യും, നമ്മുടെ രോഗം മാറുകയും ചെയ്യും. അവിദ്യ എന്ന് പറഞ്ഞ രോഗം മാറിക്കിട്ടും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഈ 7ാമത്തെ ഉപദേശത്തില് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൽ എന്ത് പറഞ്ഞു? നാമാപരാധത്തെ കുറിച്ച് പറഞ്ഞു. 3 സ്റ്റേജസ് ആണ്. നാമ അപരാധ ഘട്ടം, നാമാഭാസ ഘട്ടം, പിന്നെ ശുദ്ധനാമം. 3 അപരാധ ഘട്ടം എന്ന് പറഞ്ഞാല് നമ്മൾ അപരാധങ്ങളോട് കൂടി നാമം ജപിക്കുക. ഇപ്പൊ നമ്മൾ എല്ലാവരും അപരാധ ഘട്ടത്തിലാണ് ജപിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കുറെ ജപിച്ച് വരുമ്പോൾ നമ്മൾ ഇതിൽ കിടക്കും? നാമാഭാസത്തിൽ വരും, 2ാമത്തെ ഘട്ടത്തിൽ വരും. എന്നിട്ടും പിന്നെ വരുമ്പോഴാണ് എവിടേക്ക് വരുന്നത്? ശുദ്ധനാമം നമ്മളിലേക്ക് വരുന്നത്. പിന്നെ ഭക്തിയുടെ 9 തലങ്ങള്: ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമം. അതാണ് എന്ത്? ഭക്തിയുടെ 9 തലങ്ങൾ. അതും നമ്മൾ പഠിക്കേണ്ടതാണ്, കാണാതെ വരുന്നുണ്ട് മുന്നിലെ ക്ലാസ്സുകളിൽ. അതുകൊണ്ട് ഇപ്പോഴേ പഠിച്ചാൽ നമുക്കത് ഇത്തിരി കൂടി എളുപ്പമായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് 7ാമത്തെ ഉപദേശത്തിലുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടോ ഈ പറഞ്ഞതില്? ഓക്കെ ആണോ? ചെറുതാണ് ഇതൊക്കെ നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു സംശയം ഉണ്ടായിരുന്നു. നാമാപരാധങ്ങൾ എന്നുള്ളതിന്റെ അകത്ത് 2ാമത്തേലില്ല ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായ, അതൊന്ന് പറഞ്ഞു തരും. അത് ഒരു അതായത് എല്ലാ ദേവന്മാരും ഒന്നാണെന്ന് പറയുന്നത്. നമ്മൾ പറയില്ല, എവിടെ പോയാലും എല്ലാ ദേവന്മാരും ഒന്ന് തന്നെയാണ്, പിന്നെ ഭഗവാനെ പ്രത്യേകിച്ച് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയില്ലേ നമ്മള്? അത് തന്നെ. എല്ലാവരും നമ്മൾ ചെയ്യുന്ന ഒരു അപരാധമാണ് 2ാമത്തെ അപരാധം. അതായത് നമ്മൾ പറയില്ലേ, ആരെ വിളിച്ചാലും ഒന്ന് തന്നെയാണ്, എല്ലാവരും എത്തുന്ന ഒരുത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. നമ്മൾ സാധാരണ പറയുന്നൊരു കാര്യമല്ല, എല്ലാവരും പറയുന്നതാണ് അങ്ങനെ അല്ലേ? ആരെ വിളിച്ചാലും ഒന്ന് തന്നെയാണ്, ഏത് ദേവനെ വിളിച്ചാലും എല്ലാവരും ഒരുത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. അല്ലാണ്ട് അങ്ങനെ ഒന്നല്ല നമ്മൾ പറയില്ലേ? കേട്ടിട്ടില്ലേ പൊതുവെ എല്ലാവരും പറയുന്നത്? അത് അങ്ങനെയല്ല എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ 8ാമത്തെ കൂടി അടുക്കാം, കുറച്ചുള്ളൂ, അതും ചെറുതാണ്. ക്വസ്റ്റ്യൻസ് നമുക്ക് എന്നിട്ട് നോക്കാം കേട്ടോ. ഇന്ന് നോക്കണ്ട, നാളെ. ഇപ്പൊ 6ാമത്തെ അധ്യായത്തിന്റെ മാത്രല്ലേ ഉള്ളൂ? ഹരേ കൃഷ്ണ. അപ്പൊ 8ാമത്തെ ഉപദേശം പറയുന്നത് ഈ 7 ഉപദേശങ്ങളുടെ സംക്ഷിപ്തമാണ് എന്ത്? 8ാമത്തെ ഉപദേശം. ഈ 7 ഉപദേശങ്ങളിൽ പറഞ്ഞ കാര്യം കോമൺ ആയിട്ട് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് എടുത്ത് പറയുന്നതാണ് എന്ത്? 8ാമത്തെ ഉപദേശം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. തന്നാമരൂപ ചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേത തനുരാഗി ജനാനുഗാമി കാലം നേയേത കില മൃത്യുപദേശസാരം.
തന്നാമരൂപചരിതാതിസുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയേത കില മൃത്യുപദേശസാരം. എട്ടാമത്തെ ഉപദേശത്തിൽ എന്താ പറയുന്നത്? ഒരു വ്യക്തി, അതായത് ഒരാള് തന്റെ എല്ലാ സമയവും, അതായത് ദിവസത്തിൽ 24 മണിക്കൂർ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം, പുണ്യനാമം ജപിച്ചു സ്മരിച്ചു മംഗളരൂപം, കല്യാണ ഗുണങ്ങള്, ശാശ്വത ലീലകൾ ഇവ കീർത്തിച്ചും ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അപ്പൊ പറയുന്നത്, ഒരു വ്യക്തി ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം ശ്രവിച്ചും കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, അങ്ങനെ നമ്മുടെ നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാം. അപ്പൊ ഒന്നാമത് പറഞ്ഞു, 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, അങ്ങനെ കഴിച്ചുകൂടാ. പിന്നെ രണ്ടാമത് പറഞ്ഞു, നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. രണ്ടാമത്തത് നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കുക. മൂന്നാമത്തത് പറയുന്നു, ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കുക. ഗോലോക വൃന്ദാവനം എന്ന വ്രജത്തില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ ഭജിക്കുക. പിന്നെ നാലാമത്തെ പോയിന്റ്, ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഭഗവാന് പ്രേമഭക്തിയോടുകൂടി ഭഗവാന് സേവനം ചെയ്ത് നിൽക്കുന്ന അതിൽ നിരതരായിട്ടുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പോൾ ഈ പറഞ്ഞതാണ് 7 ഉപദേശങ്ങളുടെ സാരാംശമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്ന് നമ്മളോട് പറഞ്ഞു, ദിവസത്തിലെ എല്ലാ സമയവും, അതായത് 24 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ സ്മരിച്ചും കീർത്തിച്ചും ജപിച്ചും കഴിച്ചു കൂട്ടണം. പിന്നെന്ത് വേണം? പിന്നെ നമ്മളോട് പറഞ്ഞു, അങ്ങനെ നമ്മുടെ നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തില് വ്യാപരിപ്പിക്കുക. പിന്നെ ഗോലോക വൃന്ദാവനം എന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരുടെ ഉപദേശത്തോടു കൂടി ഭഗവാനെ ഭജിക്കുക. പിന്നെന്താണ്? ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണെന്ത്? എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ 4 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. ഇത്രയും 7 ഉപദേശത്തിന്റെ സംക്ഷിപ്തമായിട്ട് തന്നത്. ഒന്ന്, ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള് സ്മരിച്ചും കീർത്തിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നമ്മളെ നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. പിന്നെ വൃന്ദാവന ധാമത്തില്, ഗോലോക വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. പിന്നെ ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി ഭജിക്കുന്നവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. അങ്ങനെ സേവിക്കുന്നവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണെന്ത്? എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. മനസ്സിലായോ? പറയാവോ? വ്രജം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്രജം എന്ന് വെച്ചാല് വൃന്ദാവനത്തിന്, വ്രജവാസികൾ എന്ന് വെച്ചാൽ വൃന്ദാവനവാസികള്. വൃന്ദാവനത്തിന് നമ്മൾ പറയുന്നതാണ് വ്രജം ട്ടോ. ഹരേഷ്ണ, താങ്ക് യു പ്രഭുജി. വ്രജവാസികൾ എന്ന് പറഞ്ഞാൽ വൃന്ദാവനവാസികൾ എന്നാണ് പറയാ. അപ്പൊ വ്രജം എന്ന് പറയുന്നത് വൃന്ദാവനത്തിനാണ് ഉദ്ദേശിക്കുന്നത് ട്ടോ. നന്നായി ചോദിച്ചത്. മൂന്നാമത്തത് അതാണ് ഇപ്പൊ പറഞ്ഞത്. ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട്, അതായത് വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കാരണം വൃന്ദാവനത്തിലുള്ളവർ എങ്ങനെയുള്ളവരാണ്? അവര് മുന്നേ തന്നെ പൂർവജന്മത്തിൽ തന്നെ ഭഗവാന്റെ എന്താ പറയാ, ഭഗവാനോട് കൂടി കഴിയാനായിട്ടുള്ള പരീക്ഷകൾ പാസ്സായി വന്നവരാണ് അവര്. വൃന്ദാവനത്തിൽ ജനിക്കുന്നവർ മുഴുവൻ അങ്ങനെയുള്ളവരായിരിക്കും. അപ്പോ അങ്ങനെ ഉള്ള ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. കാരണം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരാണ് എവിടെയുള്ളവര്? വൃന്ദാവനത്തിലുള്ളവര്. അപ്പൊ അവരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കുക. വൃന്ദാവനത്തില് ദ്വാരകയിലൊക്കെ ഉള്ളവര് അങ്ങനെയുള്ളവരാ. മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഇനി നമ്മുടെ മനസ്സിനെ കുറിച്ച് പറയാണ്. നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏക മാർഗം എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഭഗവത്ഗീതയിലും പഠിക്കുന്നത് അത് തന്നെയാണ് അല്ലെ. ഭഗവാന്റെ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് മനസ്സിനെ വ്യാപിപ്പിക്കുക, ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, 6ാമത്തെ അധ്യായത്തിൽ 6ാമത്തെ ശ്ലോകം പറയുന്നു, ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്
മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. ഇത് നമുക്കറിയാം, ഭഗവത്ഗീതയിൽ പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ മനസ്സൊരു മിത്രമാണോ ശത്രുവാണോ? മനസ്സ് മിത്രമായിട്ടും ഇരിക്കും, ശത്രുമായിട്ടിരിക്കും. ഈ ജന്മത്തിലെ മാത്രമല്ല, കഴിഞ്ഞു പോയ എത്രയോ ജന്മങ്ങളിലെയും വാസനകൾ മനസ്സിൽ അടിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ മരണകാലത്ത് ജീവാത്മാവിന്റെ മനസ്സും ബുദ്ധിയും ചേർന്ന് അടുത്ത ജന്മത്തിലേക്ക് വേണ്ടി ഒരു സൂക്ഷ്മ ശരീരം നിർമ്മിക്കും. അയാൾക്ക് മരണകാലത്ത് കൃഷ്ണനെ ഓർമ്മിക്കുവാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ സാധിച്ചാൽ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റും? ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. നമുക്കറിയാവുന്നതാണത്. വളരെ സൂക്ഷ്മമായ ഈ അവസ്ഥാന്തര പ്രാപ്തി ആകയാൽ മരണസമയത്ത് കൃഷ്ണനെ അല്ലാതെ മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ പാകത്തിൽ മനസ്സിന് പരിശീലനം നൽകണമെന്നാണ് രൂപഗോസ്വാമിയുടെ ഉപദേശം. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? മനസ്സിന് പരിശീലനം കൊടുക്കണം. മരണസമയത്ത് ഭഗവാനെ അല്ലാതെ വേറെ ഒന്നിനെയും സ്മരിക്കാതിരിക്കാനുള്ള പരിശീലനം നമ്മൾ എന്തിനു കൊടുക്കണം? മനസ്സിന് കൊടുക്കണം. ശുകദേവ ഗോസ്വാമി മറുപടി പറയുന്നുണ്ട് പരീക്ഷിത്ത് മഹാരാജാവിനോട്. എന്താ പറയുന്നത്? എന്റെ പ്രിയപ്പെട്ട രാജാവേ, നീ പറഞ്ഞത് ശരിയാണ്. ഒരു വേട്ടക്കാരൻ മൃഗങ്ങളെ പിടികൂടി കഴിഞ്ഞാൽ അവയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നില്ല, അവ ഓടിപ്പോയേക്കുമെന്ന ഭയം അവനുണ്ട്. അതുപോലെ ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി പ്രാപിച്ചവൻ മനസ്സിൽ വിശ്വാസം അർപ്പിക്കുന്നില്ല. തീർച്ചയായും അവൻ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുകയും മനസ്സിന്റെ കർമ്മം നിരീക്ഷിക്കുകയും ചെയ്യും. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 6-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പറയുന്നു. അതായത് ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നതാണിത്. അതായത് ഒരു വേട്ടക്കാരൻ ഒരു മൃഗത്തിനെ പിടിച്ചു കഴിഞ്ഞാല് ആ മൃഗത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കില്ല. കാരണം അത് ഓടിപ്പോയേക്കാന്നുള്ള ഭയം കൊണ്ട് അതിനെന്ത് ചെയ്യും? പിടിച്ചു വെക്കും. അതേപോലെ തന്നെയാണ് ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി പ്രാപിച്ചാൽ പോലും മനസ്സിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ജാഗ്രതയോടെ ഇരിക്കുന്ന പറയണത് മനസ്സിന്റെ കർമ്മം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ മനസ്സെന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിക്കുന്ന പോലെ ചഞ്ചലം ഹി മന കൃഷ്ണ എന്നാ പറയണല്ല, ചഞ്ചലമാണെന്ന് അർജുനൻ പറയുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്. അപ്പൊ അതേപോലെ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? മനസ്സിനെ എപ്പോഴും നിയന്ത്രിച്ചുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കുക, മനസ്സിന്റെ കർമ്മം നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? ശുകദേവ ഗോസ്വാമി. രൂപഗോസ്വാമി അല്ല, ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നത്. മനസ്സ് സ്വാഭാവികമായും അശാന്തമാണെന്നും അതിനോട് ചങ്ങാത്തം കൂടരുതെന്നും എല്ലാ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മനസ്സിനോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ചങ്ങാത്തം കൂടാൻ പാടില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. നമ്മുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചാൽ അത് ഏത് നിമിഷവും നമ്മളെ ചതിക്കും. മഹാദേവൻ ശിവഭഗവാൻ പോലും കൃഷ്ണ ഭഗവാന്റെ മോഹിനി രൂപം കണ്ട് വികാരവാനായി. അതുപോലെ ശൗവരി മഹാമുനിയും അദ്ദേഹത്തിന്റെ യോഗത്തിന്റെ പക്വമായ തലത്തിൽ നിന്ന് താഴേക്ക് പതിച്ചുപോയി. അപ്പോൾ ഇവിടെ മഹാത്മാരായിട്ടുള്ള വ്യക്തികൾക്ക് പോലും എന്ത് സംഭവിക്കുന്നു? പതനം സംഭവിക്കുന്നു. മഹാദേവന് പോലും എന്താണ്? ഭഗവാന്റെ മോഹിനി രൂപത്തില് വികാരവാനായിട്ടുണ്ട്. അപ്പൊ മനസ്സിനെ നമുക്ക് ഒരിക്കലും എന്ത് പാടില്ല? പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഏത് നിമിഷവും അത് നമ്മളെ ചതിക്കുമെന്നാണ് ഇവിടെ എന്ത് പറയണത്? പണ്ഡിതന്മാര് പോലും അഭിപ്രായപ്പെടുന്നത്. കാമം, ക്രോധം, അഹങ്കാരം, ദുരാഗ്രഹം, ദുഃഖം, വ്യാമോഹം, ഭയം എന്നിവയുടെ എല്ലാം മൂലകാരണം എന്താണ്? മനസ്സാണ്. ഇവയെല്ലാം ഒന്നു ചേർന്ന് ഭൗതിക കർമ്മത്തിന് ബന്ധനമുണ്ടാക്കുന്നു. പഠിപ്പുള്ള ഏത് മനുഷ്യനും മനസ്സിൽ വിശ്വാസം അർപ്പിക്കാൻ കഴിയും. അപ്പൊ മനസ്സിനെ നമുക്ക് എന്താ പറയണത്? ഒന്നും ചെയ്യാനായിട്ട്, വിശ്വാസം അർപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നാ പറയണത്. കാരണം ഈ ഭൗതികമായിട്ടുള്ള കർമ്മത്തിന് ബന്ധനം ഉണ്ടാക്കുന്നു. അത് കാമം, ക്രോധം, അഹങ്കാരം, ദുരാഗ്രഹം, ദുഃഖം, വ്യാമോഹം, ഭയം ഇവയുടെ എല്ലാം മൂല കാരണം എന്താണ്? എല്ലാറ്റിന്റെ കാരണം മനസ്സാണ്. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ഭൗതിക കർമ്മങ്ങളും അതിന് ബന്ധനം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ആ മനസ്സിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാൻ കഴിയുക എന്ന് ഭാഗവതത്തില് പറയുന്നത് തന്നെയാണിത്. ഇവിടെ അടുത്തത് പറയുന്നത് രാഗാനുഗ ഭക്തി. നവാഗതന്മാരോട് സ്വാർത്ഥ ചിന്തകൾ ഉപേക്ഷിക്കാനും ശാസ്ത്രാനുശാസനം അനുസരിച്ച് നിയതമായ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനുമാണ് ചൈതന്യ ചരിതാമൃതം ഉപദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പുതിയ ഭക്തന്മാരോട് എന്താ പറയുന്നത്? സ്വാർത്ഥ ചിന്തകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശാസ്ത്രത്തിന്റെ ശാസനകൾക്കനുസരിച്ചുകൊണ്ട് നിയതമായിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്ത് പറയുന്നത്? നമ്മുടെ ചൈതന്യ ചരിതാമൃതത്തില് ഉപദേശിച്ചിരിക്കുന്നത്. ഈ വിധത്തിൽ അവന് കൃഷ്ണന്റെ നാമരൂപ ഗുണാനുപാതങ്ങളോട് അഭിരുചി വർദ്ധിക്കും. ഇത്തരം ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ
യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഈ അവസ്ഥയ്ക്ക് എന്ത് പറയാം? രാഗഭക്തി എന്ന് പറയാം. രാഗഭക്തിയിലെത്താൻ വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മകൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയായി. അപ്പൊ രാഗഭക്തി, രാഗാനുഗ ഭക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് രാഗഭക്തി ഒരെണ്ണം കൂടി ഇല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ തൊട്ട് നാളെ എടുക്കാം കേട്ടോ. രാഗഭക്തി തൊട്ട് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ